കുഞ്ഞു കുഞ്ഞു അരിഞ്ഞ തക്കാളി, സവാള, പൊടികൾ, അതോടൊപ്പം മുളകും ചതച്ച വെളുത്തുള്ളിയും എടുത്ത് വയ്ക്കുക. അതിനുശേഷം കടുകിട്ട് പച്ചമുളകും സവാളയും ചേർത്ത് അതോടൊപ്പം പച്ചടിയും ചേർത്ത് നന്നായി ആദ്യം വഴറ്റി പച്ച മാറുമ്പോൾ അരിഞ്ഞു വെച്ച തക്കാളിയും ഇട്ട് അതിന് മുമ്പ് അരപ്പിട്ടിട്ട് അതിന് വാട്ടിയെടുക്കുക. അതുപോലെ ഇളക്കി അതിനെ പരുവത്തിലാക്കിയ ശേഷം നല്ല രുചിയുള്ള കുറുമക്കറിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. നല്ലതുപോലെ വഴണ്ട് വരുമ്പോൾ അതിലേക്ക് കുഞ്ഞു കുഞ്ഞു അരിഞ്ഞ ചെറിയ തക്കാളി, ആദ്യം തന്നെ കടുക് വറുത്ത് അതിലേക്ക് കരിവേപ്പിലയും ഇട്ട് അരിഞ്ഞു വച്ച സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും ഒരൽപ്പം ഉപ്പിട്ട് നല്ല വഴറ്റി പച്ച മാറിയ ശേഷം അതിലേക്ക് തക്കാളിയും ഇട്ട് നല്ലതുപോലെ വഴണ്ട് പച്ചപ്പൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് പൊടികൾ നല്ലതുപോലെ വഴറ്റി അല്പം വെള്ളം ചേർത്ത് അതിന് നല്ല തിക്കായിട്ടുള്ള കറിയായിട്ട് എടുക്കുക. തക്കാളി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് Jangan ada orang yang berbuat.